Hi friends, welcome to Sumi's Voice Island. So today we are going to discuss about feeding problems post discharge neonate. So part 2, adil nammal discuss cheyan povunnathu vomiting. So usually vomiting ennu parayunnathu nammal ella kuttikalkkum thanne cheriya cheriya vomiting kandu varunnathana. Appam normal aayittulla oru kochu mattu prashnangal onnum illathe oru kutti aanunnundengile കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സ്പിറ്റ് ആഫ്റ്റർ എവറി ഫീഡ് കാണും. അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ വോമിറ്റിങ് നമ്മൾ അങ്ങനെ നോട്ട് ചെയ്യുന്ന ഒരു അവസരത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ട്രീറ്റ് ചെയ്യേണ്ട ഒരു വോമിറ്റിങ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾവേസ് ഒബ്സർവ് ദി ബേബി. അത് എന്തൊക്കെയാണ് ഒബ്സർവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ടൈം, ഫ്രീക്വൻസി, ടൈപ്പ്, കളർ, എമൗണ്ട്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടത്. സോ ഇതെല്ലാം കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് നമ്മൾ ഡോക്ടറെ കാണിക്കണോ അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. സോ ഫസ്റ്റ് ഇസ് ടൈം. ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് കുട്ടി വോമിറ്റ് ചെയ്യുന്നത്, ഡ്യൂറിങ് ഫീഡ് ആണോ അതോ ആഫ്റ്റർ ഫീഡ് ആണോ അതോ ഫീഡ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ എപ്പോഴും ഒരു റെക്കോർഡ് കീപ്പ് ചെയ്ത് വെക്കുക ബേബിക്ക് വേണ്ടിയിട്ട്, കാരണം ഈ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാനും നമുക്ക് നല്ലതായിട്ടൊരു ഒബ്സർവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് ഈസ് ഫ്രീക്വൻസി. ഹൗ ഫ്രീക്വൻ്റ്, എത്ര പ്രാവശ്യമാണ് ബേബി വോമിറ്റ് ചെയ്യുന്നത്? 3 times, 2 times ആഫ്റ്റർ ഫീഡ്, അല്ലെങ്കിൽ കീപ്പ് ഓൺ വോമിറ്റിംഗ് ആണോ അല്ല ആണെന്നുള്ള കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്യണം. അതൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുക. പിന്നെ ടൈപ്പ്, എന്താണ്, എന്ത് ടൈപ്പ് വോമിറ്റസ് ആണ് അതിനകത്ത് നമ്മൾ കാണുന്നത്, അതായത് വോമിറ്റിങ്ങിൽ എന്താണുള്ളത്. ചിലപ്പോൾ പിരിപിരാന്നിങ്ങനെ സിരി ടൈപ്പ് വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് വാട്ടറി ആയിട്ടുള്ള ഒരു സംഭവമാണോ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് ഈസ് കളർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് കളർ നോട്ട് ചെയ്യുമ്പോൾ യെല്ലോയിഷ് ആണോ, ഗ്രീൻ ആണോ, കോഫി കളേർഡ് ഓർ ബ്ലഡ് ടിഞ്ചസ് വല്ലതും ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. യെല്ലോ എന്ന് പറയുമ്പോൾ ഒരു നോർമൽ യെല്ലോയിഷ് കളർ ആയിരിക്കും. സാധാരണ ജോണ്ടിസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി യെല്ലോയിഷ് കളർ കൂടും. പിന്നെ അതിലും ഒരു ഡാർക്ക് ആയിട്ടുള്ള യെല്ലോയിഷ് കളറാണ് വോമിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ലുക്കിംഗ് ലൈക്ക് സ്റ്റൂള്, ഒരു എന്നാ പറയണേ കൊച്ചിൻ്റെ അപ്പി പോലത്തേക്ക് ഒരു ഒരു കളറാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്, അതുപോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ നമ്മൾ ഡോക്ടറെ കാണണം, അല്ലെങ്കിൽ നമ്മൾ പബ്ലിക് ഹെൽത്ത് നേഴ്സിനെ നമ്മൾ ഇൻഫോം ചെയ്യണം. നമ്മൾ അവരുടെ അഡ്വൈസ് എന്താണെങ്കിലും എടുത്തിരിക്കണം. പിന്നെ എമൗണ്ട്, അത് പിന്നെ ഇതിനകത്ത് പറയാനുള്ളത് കോഫി കളേർഡ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിനകത്ത് ബ്ലഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഇങ്ങനെ വല്ലതും കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് എടുത്തിട്ട് നമ്മൾ ഉടനെ തന്നെ ഡോക്ടറെ കാണുക, വെയിറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ എമൗണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഫീഡ് കഴിഞ്ഞിട്ട് വെരി വിൻഡി ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മേ ബി വോമിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മീഡിയം എമൗണ്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ലാർജ് എമൗണ്ട് ആയിരിക്കും. അപ്പോൾ ലാർജ് എമൗണ്ട് ആഫ്റ്റർ എവറി ഫീഡിങ് ആണെന്നുണ്ടെങ്കിൽ കുട്ടി എപ്പോഴും ടയേർഡ് ആയിരിക്കും, കാരണം കുട്ടി കഴിക്കുന്നതൊക്കെ വോമിറ്റ് ചെയ്ത് പോവുക ചെയ്യുന്നത്, അപ്പോൾ കുട്ടിക്കൊന്നും കിട്ടുന്നില്ല. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഷുഗർ കുറയും, അപ്പം അതിനൊന്നും ഇടവരുത്തരുത്. അങ്ങനെ നിങ്ങൾ അത് ഒരു അൺയൂഷ്വൽ ആയിട്ട് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ പബ്ലിക് ഹെൽത്ത് നേഴ്സിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക, കൊച്ചിനെ വെയിറ്റ് ചെയ്യരുത്. പിന്നെ ഇങ്ങനെയുള്ള ഇതിൻ്റെ വോമിറ്റിങ്ങിൻ്റെ കാരണങ്ങൾ നമുക്ക് നോക്കാം. മെയിനായിട്ട് വിൻഡ് അല്ലെങ്കിൽ ഗ്യാസ്. അപ്പം ഓരോ ഫീഡ് കഴിയുമ്പോഴും നമ്മൾ അല്ലെങ്കിൽ ഒരു 10 minutes കഴിയുമ്പം, അല്ലെങ്കിൽ ആഫ്റ്റർ 15 to 20 meals കഴിയുന്ന സമയത്ത്, ഫീഡ് കഴിയുമ്പം നമ്മൾ എല്ലാ പ്രാവശ്യവും കൊച്ചിനെ നന്നായിട്ട് ബേപ്പ് ചെയ്യണം. അതായത് നമ്മളിങ്ങനെ ബേപ്പ് ചെയ്യുന്ന ആ ഒരു സൗണ്ട് നമുക്ക് നന്നായിട്ട് കേൾക്കാം. ചില പിള്ളേർക്ക് 5 minutes കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബേപ്പ് ചെയ്യേണ്ടി വരും, കാരണം വെരി വളരെ വിൻഡി ആയിട്ടുള്ള കുട്ടികൾ കാണും. അപ്പം അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ കുട്ടി ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും, ഉടനെ തന്നെ വോമിറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഫ്രീക്വൻ്റ് ഫീഡ്, ഇപ്പം ഞാൻ നേരത്തെ കഴിഞ്ഞ ഇതിൽ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറഞ്ഞു ഫ്രീക്വൻ്റ് ഫീഡാണെന്നുണ്ടെങ്കിൽ കുട്ടി ചില അമ്മമാർ കുട്ടി കരയുന്നു എന്നും പറഞ്ഞ് എപ്പോഴും എപ്പോഴും കൊച്ചിന് ഫീഡ് കൊടുത്തോണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ളപ്പം കൊച്ചിൻ്റെ ടമ്മി ഫുള്ളാവും, കൊച്ച് വോമിറ്റ് ചെയ്യും. അപ്പം അതിൻ്റെ ഒരു ആവശ്യമില്ല, ആവശ്യത്തിലധികം ഓവർ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നാ. അപ്പം ഫ്രീക്വൻ്റ് ഫീഡ് എന്നുള്ള ഒരു കാരണമാണ്. പിന്നെ ഇൻഫെക്ഷൻസ്, പിന്നെ
നമ്മൾ കൊച്ചിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ബിഫോർ ടച്ചിങ് ദ ബേബി നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മുടെ ഹാൻഡ് നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്തിരിക്കണം മനസ്സിലായോ നമ്മൾ അതുപോലെ തന്നെ ബിഫോർ ഫീഡ് ആണെങ്കിലും നമ്മൾ ഹാൻഡ് വാഷിംഗ് നന്നായിട്ട് ചെയ്യണം ഇൻഫെക്ഷൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ അവിടെയൊക്കെ തൊട്ട് നമ്മൾ കൊച്ചിന് ബ്രസ് ഫീഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ വാഷ് ചെയ്യാതെ ബ്രസ് ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള അണുക്കളൊക്കെ വന്ന് കൊച്ചിൻ്റെ ഉള്ളിലേക്ക് പോകും അത് വോമിറ്റിങ്ങിന് കാരണമാക്കും പിന്നെ പിന്നെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ബോട്ടിൽ നമ്മൾ കൊച്ചിന് ബോട്ടിൽ ഫീഡാണ് കൊടുക്കുന്നതെങ്കിൽ ആ ബോട്ടിൽ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് ആഫ്റ്റർ എവറി ഫീഡ് എല്ലാ ഫീഡ് കഴിയുമ്പോഴും അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത് അത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് പിന്നെ അത് ഇങ്ങനെ ഉള്ളിലിട്ട് വാഷ് ചെയ്യുന്ന ഒരു ഇത് ബ്രഷൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് അത് ബോയിൽ ചെയ്ത് എടുക്കണം എന്നിട്ട് ഒരു ഒരു സെറ്റ് ഓഫ് പിന്നെ ബോട്ടിൽസ് നമ്മൾ അങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചേക്കുക അപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ തിളപ്പിക്കുന്നത് ബോട്ടിൽ സ്റ്റെറിലൈസ് ആക്കി എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് തടയും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അലർജിക് ടു ഫോർമുല ചില കുട്ടികൾ ചില അമ്മമാർക്ക് പാൽ കുറവാണെങ്കിൽ ഇത് ഫോർമുല ഫീഡ് കൊടുക്കുവാണെങ്കിൽ ചില ഫോർമുലാസ് പിള്ളേർക്ക് അലർജിക്ക് ആയിരിക്കും അങ്ങനെയുള്ളത് നമുക്ക് ആ തുടക്കത്തിലേ തന്നെ മനസ്സിലാവും പാല് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ കൊച്ചു വൊമിറ്റ് ചെയ്യും നന്നായിട്ട് വൊമിറ്റ് ചെയ്യും അതായത് കൊച്ചിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കിട്ടാത്ത രീതിയിൽ വൊമിറ്റിങ് കാണും അപ്പോൾ അത് നമ്മൾ ഡോക്ടറെ കാണിക്കുക അത് അങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫോർമുല ചേഞ്ച് ചെയ്ത് നോക്കുക പിന്നെ സൈൻ ഓഫ് അതർ ഇൽനെസ് ഇപ്പം ഈ പ്രശ്നങ്ങളൊന്നും അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇതൊക്കെ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഈ അതർ ഇൽനെസ്സിൻ്റെ ഒരു കാരണങ്ങളാണ് ഇതിൻ്റെ കളർ ഇതിൻ്റെ കളർ വൊമിറ്റസിൻ്റെ കളർ ശ്രദ്ധിക്കുക എന്നുള്ളത് കോഫി കളേർഡ് ഉണ്ടെങ്കിൽ ബ്ലഡ് ടിഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഈ യെല്ലോവിഷ് കളറൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിച്ചിരിക്കണം അല്ലെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിൽ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ അഡ്വൈസ് നമ്മൾ എടുത്തിരിക്കണം സോ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്ത് കാര്യത്തിലാണേലും കുട്ടിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ട് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഒബ്സേർവ് ചെയ്യുക മെയിനായിട്ട് ഒബ്സേർവ് ചെയ്യുക അത് ഒബ്സേർവ് ചെയ്തിട്ട് അതൊരു നേരായ രീതിയിലല്ല പോകുന്നതെങ്കിൽ യു ഹാവ് ടു കോണ്ടാക്ട് ഹോസ്പിറ്റൽ ഒരിക്കലും വെയിറ്റ് ചെയ്യല്ലേ ഓക്കെ വെയിറ്റ് ചെയ്ത് നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കല്ലേ ഒന്നിനും ചെറിയ അങ്ങനെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒബ്സേർവ് ചെയ്യുക ഒബ്സേർവ് ചെയ്യും ചെയ്തിട്ട് അത് ഇതായിട്ടല്ല കാണുന്നതെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അടുത്ത കാര്യങ്ങൾ ചെയ്യുക വെയിറ്റ് ചെയ്യാൻ പാടില്ല പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യം അപ്പം ഇതൊക്കെയാണ് വോമിറ്റിങ്ങിൽ നമുക്ക് പറയാനുള്ളത് അതുകൊണ്ട് എല്ലാവരും തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക താങ്ക് യു സോ മച്ച് സോ നെക്സ്റ്റ് പാർട്ട് വേറൊരു സബ്ജക്റ്റ് ആണ് അബ്ഡോമിനൽ പെയിൻ ഓക്കെ സോ താങ്ക് യു സോ മച്ച് സീ യു അഗൈൻ ബൈ